ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് ലങ് ഡിസീസ് അതല്ലെങ്കിൽ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് ഇതാണല്ലോ ഈ കോൾഡും COPD. ഇതിന് സമാനമായ ആയുർവേദ പദങ്ങളാണ് പ്രതിശ്യായം, പീനസം, ശ്വാസരോഗം, കാസരോഗം. ഇതിൻ്റെ എല്ലാം ലക്ഷണങ്ങൾ എന്തൊക്കെ, ഇത് എങ്ങനെയെല്ലാം സംഭവിക്കുന്നു, എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവുന്നു, ഇത് വരാതിരിക്കാൻ എന്ത് ചെയ്യണം, ഇത് വന്നു കഴിഞ്ഞാൽ ആരംഭഘട്ടത്തിൽ എന്ത് ചെയ്യണം, പഴകി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഇത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് പ്രതിപാദിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പതിപോലെ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ആരംഭിക്കാം. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ സേവ്യർ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം കോൾഡ്. ഇത് വരാനുള്ള സാഹചര്യമാണ്, ഈ കാലാവസ്ഥ അതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. മുൻ വീഡിയോകളിൽ പറഞ്ഞിരുന്നു മാർച്ച് 15 മുതൽ മെയ് 15 വരെയുള്ള വസന്ത ഋതു ഇത്തരം പീനസം, പ്രതിശ്യായം ഇത്തരം രോഗാവസ്ഥകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാലാവസ്ഥ ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നിങ്ങൾ ചെയ്യേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണെന്ന് മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നാൽ ഒന്നും കൂടെ ചുരുക്കി ആവർത്തിക്കാം. അതായത് മറ്റു ചില കാരണങ്ങൾ കൂടെ ആഡ് ചെയ്യാം ഇന്നത്തെ വീഡിയോയിൽ. അതായത് നമ്മൾ ഇപ്പം നന്നായിട്ട് എണ്ണ തേച്ച് കുളിച്ചിട്ട് വെയിൽ കൊണ്ട് നടക്കുക, അപ്പോൾ തല വേർത്ത് നീരിറങ്ങിയിട്ട് ഈ പറഞ്ഞ കോൾഡ് ഉണ്ടാവാം. കോൾഡിന് കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാ? മൂക്കടപ്പ്, തുമ്മല്, മൂക്കൊലിപ്പ്, ശിരസിന് ഭാരം, കണ്ണൊക്കെ വിങ്ങിയിരിക്കുക, തലവേദന ഉണ്ടാവുക, തൊണ്ടയിൽ പിടുത്തം, തൊണ്ടയിൽ ഒരു കിരികിരിപ്പ്, ഡ്രൈ കഫ്, വരണ്ട ചുമ, ചിലർക്ക് ചുമച്ച് കഫം വരുന്നു, കഫത്തോടു കൂടിയുള്ള ചുമ. ഇനി ഇതും കൂടെ കൂടി പഴകിയാൽ പൊതുവെ ആസ്മയുടെ അറ്റാക്ക് ഉള്ളവരാണെങ്കിൽ ഇല്ലാത്തവർക്കും ലങ്സിനെ ബാധിച്ചു കഴിയുമ്പോൾ വീസിങ്, ആസ്മ പോലത്തെ അതിന് സമാനമായ അവസ്ഥ ഉണ്ടാവുക. ഓക്കെ, ഇതൊക്കെയാണ് ഈ രോഗാവസ്ഥയിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ, ഇതിന്റെ സ്റ്റേജസ്. ഓക്കെ, ഇതിന്റെ കൂടെ ചിലപ്പോൾ പനിക്കോളുണ്ടാവും, വിശപ്പില്ലായ്മ ഉണ്ടാവും, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവും, ഭയങ്കരമായ ക്ഷീണം ഉണ്ടാവും. ഇതൊക്കെ വിവിധ ശരീരപ്രകൃതിക്ക് അനുസരിച്ച്, കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് വ്യത്യസ്തമായിട്ട് കാണുന്നു. ഇതിന് പൊതുവെയുള്ള കാരണങ്ങൾ പ്രധാനമായിട്ട് ഇപ്പൊ ചൂടുകാലമാണല്ലോ, ചൂടുകാലത്താകുമ്പോൾ തല വേർത്ത് നീരിറങ്ങിയിട്ട് വരാം. അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് കുളിച്ച് പതിവായിട്ട് ഇങ്ങനെ വെയിലത്ത് ഇറങ്ങി നടക്കുകയാണെങ്കിൽ സൂക്ഷിച്ചോ, നല്ലൊരു പീനസം അതായത് കോൾഡ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക. അപ്പൊ അതായത് ഈ കാലാവസ്ഥ അങ്ങനെയാണ്, നീർക്കെട്ട് കൂടാനുള്ള സാധ്യത കൂടുതലാണ്, തലനീര് ഇറങ്ങിയിട്ട് കോൾഡ് വരാം. ഇനി അതല്ലെങ്കിൽ തന്നെ ഈ അവസ്ഥയിൽ നമ്മൾ ഹിമാലയത്തിൽ മഞ്ഞുരുക്കി താഴെയുള്ള പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുക എന്ന് പറഞ്ഞില്ലേ, അതേപോലെ നമ്മുടെ ശരീരത്തിലുള്ള കഫം, ആ കഫം, ത്രിദോഷങ്ങൾ 3 നമ്മുടെ ശരീരത്തിലുണ്ട്. വാദമുണ്ട്, പിത്തമുണ്ട്, കഫമുണ്ട്. അപ്പൊ അതിൽ ഈ കഫത്തിന് ഇങ്ങനെ കട്ടിയായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പശ പോലത്തെ അവസ്ഥയാണ് അവന്റെ തനി സ്വരൂപം. പക്ഷെ ഈ ചൂട് കാലത്ത് ഈ കഫം ഇളകിയിട്ട്, ആ കഫം ഉരുകിയിട്ട് സ്രോതസ്സുകൾ നമ്മുടെ ശരീരത്തിലുള്ള ചാനൽസ്, പാത്വേസിൽ, അതിപ്പോ വെയിൻസോ ബ്ലഡ് വെസൽസോ അല്ലെങ്കിൽ ലങ്സിലേക്ക് വരുന്ന പൈപ്പുകളോ എല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ആ സ്രോതസ് എന്നുള്ള വാക്കുകൊണ്ട് ഇതെല്ലാം അർത്ഥമാക്കുന്നുണ്ട്. അപ്പൊ ഈ ഉരുകിയ കഫം ഈ സ്രോതസ്സുകളിൽ പറ്റിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ച് ആ മാർഗങ്ങൾക്ക് ബ്ലോക്കേജ് ഉണ്ടാക്കുക. അതായത് ചുരുക്കി പറഞ്ഞാൽ ലങ് ഡിസോർഡേഴ്സിൽ എന്താ ഉണ്ടാവുന്നത്, ലങ്സിലേക്ക് വരുന്നത് നമ്മുടെ വിൻഡ് പൈപ്പില്ലേ, മൂക്കിലൂടെ പോകുന്ന, നാസാരന്തരങ്ങളിലൂടെ പോകുന്ന ആ വിൻഡ് പൈപ്പ് ലങ്സിലേക്ക് എത്തുമ്പോഴേക്കും വളരെ നേരിയത, മുടിനാരഴ വലുപ്പമുള്ള പൈപ്പുകളാണ്. അപ്പൊ അവിടെ ഈ കഫത്തിന്റെ ആ ഉപലിപ്തത, ആ കഫം കോട്ടിങ് വരിക, ഒട്ടിപ്പിടിച്ചിരിക്കുമ്പോൾ ശരീരത്തിലേക്ക് വേണ്ടത്രതായ ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ ആഞ്ഞു വലിക്കുക നിങ്ങൾ. അതാണ് ഈ ആസ്മ, മനസ്സിലായോ? പിന്നെ ആ കഫം ഇൻഫെക്റ്റഡ് ആവുന്നു, അതിന് ഇൻഫെക്ഷൻ വരുന്നു. ആ കഫം ദുഷിച്ച് അതിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ട് ഈ രോഗം ഗുരുതരമാവുന്നു, ഒപ്പം പനി ഉണ്ടാകുന്നു, അതുകൊണ്ട് വിശപ്പില്ലാതെ വരുന്നു. ഈ കഫം വർദ്ധിക്കുമ്പോൾ അഗ്നിമാന്ദ്യം ഉണ്ടാകുന്ന അഷ്ടാംഗത്തിൽ ആയുർവേദാചാര്യന്മാർ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അഗ്നിമാന്ദ്യം, അപ്പോൾ ഈ പുറമെ ചൂട് കൂടുമ്പോൾ നമുക്ക് വിശപ്പ് കുറയും, ദഹനശക്തി കുറയും, അഗ്നിമാന്ദ്യം ഉണ്ടാവും. അത് ഈ കാലഘട്ടത്തിന്റെ, ഈ പീരീഡിന്റെ, ഈ 2 മാസക്കാലത്തെ വസന്ത ഋതുവിന്റെ സ്വഭാവമാണ്. അപ്പൊ അത് മുൻകൂട്ടി മനസ്സിലാക്കി ഇതിന്ന് ഒഴിവാകാനും ഇത് വരാതിരിക്കാനും വേണ്ടതായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതെന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയണം. വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇത്തരം ആശയങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ ഡെയിലി രാത്രി 9 മണിക്ക് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, വീഡിയോയിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഓരോരോ അവസ്ഥകളിൽ നിങ്ങൾക്ക് വീടുകളിൽ ചെയ്തു നോക്കാവുന്ന ഒറ്റമൂലികൾ, പൊടിക്കൈകൾ പറയുന്നുണ്ട്. ഇതിന് വേണ്ടതായ ഔഷധങ്ങൾ എന്തൊക്കെയാണ് ആയുർവേദത്തിൽ ഉപയോഗിച്ചു വരുന്നതെന്ന് പറയുന്നുണ്ട്. സൗജന്യമായിട്ട് കൺസൾട്ടേഷൻ ലഭിക്കുന്നതിനും സൗജന്യമായിട്ട് ഔഷധങ്ങൾ ലഭിക്കുന്നതിനും എന്ത് ചെയ്യണമെന്ന് പറയാം. അതുപോലെ പണമടച്ച് കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർ എന്ത് ചെയ്യണമെന്ന് പറയാം. എല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ അഗ്നിമാന്ദ്യം, ദഹനശക്തി കുറയും, പുറമെ ചൂട് കൂടല്ലേ. ഈ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ചൂട് വളരെ കൂടുതലായിരിക്കും. ആ ചൂട് കൂടുമ്പോൾ നിങ്ങളുടെ ദഹനശക്തി കുറയും. അപ്പോൾ അഗ്നിമാന്ദ്യം ഉണ്ടാവും.
അഗ്നിമാന്ദ്യം ഉണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആമാശയത്തിലിരിക്കുന്ന അഗ്നി ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ബാധിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നതിന് വേണ്ടതായ ശക്തി നഷ്ടപ്പെടുന്നു. അതുമാത്രമല്ല, ഈ കഫം അലിഞ്ഞ് സ്രോതസ്സുകളെ ബ്ലോക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ കഫം വർദ്ധിക്കുന്നതിനും ആ സ്രോതരോധം ഉണ്ടാകുന്നതിനും വേണ്ടത്ര ശ്വാസം ശരീരത്തിലേക്ക് കിട്ടാതെ വരുന്നു. ഈ കഫം പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ കഫം ഇൻഫെക്റ്റഡ് ആയിട്ട് ജ്വരം, പനി പോലത്തെ അവസ്ഥ വരുന്നു. അങ്ങനെ അസുഖം കൂടുതൽ ഗൗരവമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം അവസ്ഥയിൽ, ഈ കാലഘട്ടത്തിൽ, ഈ കാലാവസ്ഥയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഭക്ഷണ രീതിയിലും ജീവിത രീതിയിലും വരുത്തേണ്ടതായ മാറ്റങ്ങൾ ആദ്യം തന്നെ ചുരുക്കി പറയാം. അതായത് ഈ അഗ്നിമാന്ദ്യം ഉണ്ടാകുന്നു, ചൂട് കൂടുമ്പോൾ തലവേർത്ത് നീരിറങ്ങിയിട്ടും അസുഖ സാധ്യതയുണ്ട്. ഇത്തരം കോൾഡ് പോലത്തെ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ദഹനശക്തി കുറയുന്നു, കഫം വർദ്ധിക്കുന്നു. ഈ 3 രീതിയിൽ നിങ്ങളെ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ദയവ് ചെയ്ത് ഏറ്റവും ആദ്യം മിനിമം ആയിട്ട് ചെയ്യേണ്ട സംഗതി തണുത്തതൊന്നും കഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് പുറമെ ശരിയാണ് ചൂട് കൂടുതലാണ്, അപ്പോൾ വേർപ്പ് കൂടുതലായിരിക്കും, വെള്ളം ദാഹം കൂടുതലായിരിക്കും, ശരീരത്തിന് ഡീഹൈഡ്രേഷൻ സംഭവിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ തണുത്ത വെള്ളം കഴിക്കരുത്. ഫ്രിഡ്ജിലുള്ള ഫ്രോസൺ ഫുഡ്, തണുത്ത സംഗതികൾ, തണുത്ത വെള്ളം, ഐസി ഡ്രിങ്ക്സ് എല്ലാം ഒഴിവാക്കുക. ഈ സമയത്ത് നിങ്ങൾ തെറ്റിദ്ധരിച്ച് കൂടുതലായിട്ട് ശരീരത്തെ തണുപ്പിക്കുന്നതിനായിട്ട് ഇത്തരം ഇത്തരം സങ്കേതങ്ങൾ ആശ്രയിക്കാറുണ്ട്. ഒരിക്കലും ചെയ്യരുത്. അതായത് നമുക്ക് ശരീരത്തിന് വേണ്ടത്ര വെള്ളം വേണം, നിർജ്ജലീകരണം തടയുന്നതിനായിട്ടുള്ള വെള്ളം വേണം. പക്ഷെ അതൊക്കെ നമുക്ക് എന്തെന്ത് സംഗതികൾ ചേർത്ത് തിളപ്പിച്ച് ഉപയോഗിക്കാമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചുക്ക്, കുരുമുളക്, ജീരകം ഇതൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം, ധാരാളമായിട്ട് കുടിക്കാം. എന്ത് ഇൻഫെക്ഷനിൽ നിന്ന് ശരീരത്തിനെ പ്രതിരോധിക്കുന്നതിന് സഹായകമായ നിങ്ങളുടെ ഓരോ വീടുമുറ്റങ്ങളിലും ധാരാളമായിട്ട് ലഭിക്കുന്ന ഒന്നാന്തര സംഗതിയാണ് തുളസിയില. തുളസിയില ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചോ. എല്ലാ ഇൻഫെക്ഷനും നിയന്ത്രിച്ച് നിർത്തുന്നതിന്, അത് ബാധിക്കാതിരിക്കുന്നതിന് സഹായിക്കും. അതുപോലെ തുളസിയിലയുടെ നീര് ഇടിച്ചു പിഴിഞ്ഞ് അതിലേക്ക് അല്പം തേൻ മേമ്പൊടി ചേർത്ത് കഴിക്കാമെങ്കിൽ ഇത്തരം കോൾഡ് പോലുള്ള സംഗതികൾ വരാതിരിക്കുന്നതിന്, പ്രതിരോധിക്കുന്നതിന് സഹായിക്കും. തുളസിയില നീര് ഇടിച്ചു പിഴിഞ്ഞ് നീരെടുക്കുക, അതിൽ അല്പം തേൻ ചേർത്ത് 1 ടീസ്പൂൺ തുളസിയില നീരിലേക്ക് 1/4 ടീസ്പൂൺ തേൻ ചേർത്ത് ചാലിച്ചിട്ട് 3 നേരവും ഭക്ഷണത്തിന് മുൻപ് പതിവായിട്ട് അങ്ങോട്ട് കഴിക്കാമെങ്കിൽ ഈ കോൾഡ് പ്രതിരോധിക്കുന്നതിന് ഒരു പരിധിവരെ സഹായിക്കും. ഓക്കെ. അതുപോലെ തുളസിയില 1 കലം വെള്ളത്തിലേക്ക് 1 പിടിയില ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് കുടിക്കുന്നത് ശീലമാക്കുക. അത് നന്നാവും. അത് 2 രീതിയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നത്. എന്താ വെച്ചാൽ അഗ്നിയെ ദീപിപ്പിക്കുന്നതിന് സഹായിക്കുന്നു, അതുപോലെ ഈ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നു. അങ്ങനെ 2 രീതിയിൽ അത് ഉപകാരപ്പെടുന്നുണ്ട്. ഓക്കെ. അപ്പോൾ തുളസിയില അങ്ങനെ ഉപയോഗിക്കാം. ഇനി നമുക്ക് ചുക്ക്, കുരുമുളക്, ജീരകം ഇത് 3 നിങ്ങളുടെ അടുക്കളകളിൽ സുലഭമായിട്ട് ലഭിക്കും. ഇതൊന്ന് ചട്ടിയിലൊന്ന് ചൂടാക്കിയിട്ട് അത് ഇടിച്ച് പൊടിച്ച് ഇട്ട് വെള്ളം തിളപ്പിച്ച് 1 കലം വെള്ളത്തിലേക്ക് എല്ലാം കൂടി 2-3 ടീസ്പൂൺ, ഓക്കെ, 3 ആയിട്ടല്ലേ, അപ്പോൾ ഒരു 3 ടീസ്പൂൺ ധാരാളമായി. ഓക്കെ. അതിട്ട് ഒരു 15-20 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച വെള്ളം അരിച്ചെടുത്ത് വെച്ചിട്ട് ഓരോ ഗ്ലാസ് ഓരോ മണിക്കൂർ ഇടവിട്ട് അങ്ങോട്ട് കുടിക്കുക, ചൂടോടെ കുടിക്കുക. ഉഷ്ണോദകപാനം ഇല്ലാതാക്കാനായിട്ട് ഒന്നാന്തര സംഗതിയാണ്. ജ്വരത്തിന്റെ ആരംഭഘട്ടത്തിൽ മരുന്ന് പോലെ സേവിക്കാനായിട്ട് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഇത്തരം സംഗതികളിൽ ഇൻഫെക്ഷൻ വരികയും അത് പനിയായിട്ട് മാറാതിരിക്കാനും സഹായിക്കുന്നു. ചുക്കും കുരുമുളകും ജീരകവും സമമായിട്ട് ഇട്ട് ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. ഓക്കെ. അത് ഈ രോഗപ്രതിരോധം ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്നു. ഇനി മറ്റൊരു സംഗതി, നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടിയില്ലേ, മഞ്ഞൾപ്പൊടിയും ഉപ്പും ചൂടുള്ള ഒരു 1/2 ഗ്ലാസ് വെള്ളത്തിൽ ഉപ്പ് ലയിപ്പിക്കാതെ അതിലേക്ക് വീണ്ടും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് 2 നേരം രാവിലെയും വൈകിട്ടും ഗാർഗിൾ ചെയ്യുക, കവിൾ കൊള്ളുക. ഓക്കെ. ഒരു 2-3-5 മിനിറ്റ് കവിളിൽ ധരിച്ചതിന് ശേഷം കുലുക്കുഴിഞ്ഞ് തൊണ്ടയിലേക്ക് ഗാർഗിൾ ചെയ്തിട്ട് തുപ്പിക്കളയും. ഇത് രാവിലെയും വൈകിട്ടും ചെയ്യാം. അത് ഈ മഞ്ഞളിൻ്റെ ഒരു പ്രത്യേക ഗുണമാണ് ഇൻഫെക്ഷനുകളെ പ്രതിരോധിക്കാനുള്ള, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള കഴിവ് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഓക്കെ. അപ്പോൾ ആ ഹോട്ട് വാട്ടർ സലൈൻ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഗാർഗിൾ ചെയ്യുന്നത് 2 നേരം ചെയ്യുകയാണെങ്കിൽ ഇത്തരം ഇൻഫെക്ഷൻ നിയന്ത്രിച്ച് നിർത്തുന്നതിന് സഹായിക്കുന്നു. ഓക്കെ. ഇനി നിങ്ങൾക്ക് ഇത് വരാതിരിക്കുന്നതിന് ചെയ്യാവുന്ന മറ്റ് സംഗതികൾ, ഈ തണുത്ത വെള്ളം കുടിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ പകരം എന്ത് കുടിക്കുമെന്ന് ചോദിക്കില്ലേ? അപ്പോൾ അതിന് നിങ്ങൾക്ക് ചുക്കുവെള്ളം കുടിക്കാം, ചുക്ക് ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം, ജീരകം ഇട്ട് വെന്ത വെള്ളം കുടിക്കാം, ചുക്കും മുത്തങ്ങിയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കാം. തിളപ്പിച്ച ആറിയ വെള്ളത്തിൽ, ഇനി തണുത്ത വെള്ളം വേണമെന്നുള്ളവരുണ്ട്, ചൂടുവെള്ളം പറ്റില്ലാത്തവരുണ്ട്. അത്തരക്കാർക്ക് തിളപ്പിച്ച ആറിയ വെള്ളം ഫ്രിഡ്ജിൽ വെക്കരുത്, റൂം ടെമ്പറേച്ചറിൽ, അതിൽ തേൻ ചേർത്ത് വെറുതെ കഴിക്കാം. ഓക്കെ. ഇനി പ്രമേഹ രോഗികളാണെങ്കിൽ വേങ്ങാക്കാതിൽ, വേങ്ങ അസനം എന്ന് വിളിക്കും. ഇത് പച്ചമരുന്ന് കടകളിൽ, പെട്ടിമരുന്ന് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. ഓക്കെ. അപ്പോൾ ചുക്കിട്ട് തിളപ്പിച്ച വെള്ളം, മുത്തങ്ങിട്ട് തിളപ്പിച്ച വെള്ളം, വേങ്ങാക്കാതിലിട്ട് തിളപ്പിച്ച വെള്ളം, തിളപ്പിച്ച ആറിയ വെള്ളത്തിൽ തേൻ ചേർത്ത് കഴിക്കാം, തുളസിയില ചതച്ചിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം, ചുക്കും കുരുമുളകും ജീരകം കൂടി തിളപ്പിച്ച ആറിയ വെള്ളം കുടിക്കാം. ഇത് ധാരാളമായിട്ട് കുടിക്കുന്നതിന് ഉപയോഗിക്കുക. എന്നുവെച്ചാൽ ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. ഇളനീര് കുടിക്കാം, കുഴപ്പമില്ല. ഫ്രിഡ്ജിലത്തെ സംഗതികൾ പാടില്ല എന്നുള്ളൂ. പിന്നെ ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുക, ധാരാളം വെജിറ്റബിൾസ് കഴിക്കുക ഈ കാലാവസ്ഥയിൽ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ. ഈ മാംസാഹാരം പരമാവധി ഒഴിവാക്കുകയാണെന്നല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കൊഴുപ്പുകൊണ്ട് ഉഷ്ണവുമാണ്.
മനസ്സിലായോ? അപ്പോൾ ഈ കൊഴുപ്പ് ശരീരത്തിൽ വീണ്ടും ചെല്ലുമ്പോൾ ഈ കഫത്തിനെ വീണ്ടും മന്ദിപ്പിക്കും. ദഹനശക്തി കുറവായിരിക്കും താരതമ്യേന മറ്റു മാസങ്ങളെ അപേക്ഷിച്ച്. അപ്പോൾ ഈ കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ ധാരാളം കഴിക്കുക, മാംസാഹാരം ധാരാളം കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ആ കഫം വർദ്ധിക്കുന്നു, അഗ്നിമാന്ദ്യം ഉണ്ടാകുന്നു. ഇത്തരം കോൾഡ്, പീനസം, ശ്വാസം, കാസം, ഈ രീതിയിലാണ് ആയുർവേദത്തിൽ ഇത്തരം രോഗാവസ്ഥയിൽ ഈ COPD എന്ന് പറയുന്ന ആ ഗ്രൂപ്പ് ഓഫ് ഡിസീസിനെ ആയുർവേദത്തിൽ പീനസെന്നും അതുപോലെ കാസമെന്നും ശ്വാസമെന്നും ആണ് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരം രോഗാവസ്ഥകളിൽ എത്താതിരിക്കുന്നതിനായിട്ട് ഇത്തരം കുടിക്കാനുള്ള വെള്ളം എങ്ങനെ തയ്യാറാക്കാം? ഇതുപോലെ തുളസിയില ഇടിച്ചു പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി ഉണ്ടാകുന്നതിന് സഹായിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി കോൾഡ് വരാൻ തുടങ്ങി, ചെറുങ്ങനെ മേലും കൈയൊക്കെ വേദന, തലയ്ക്കൊരു ഭാരം, ഇത്തരം അവസ്ഥ, ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയോ? ഇഞ്ചി ഇടിച്ചു പിഴിഞ്ഞ നീരെടുക്കുക. ഇഞ്ചി ഇടിച്ചു പിഴിഞ്ഞ നീരിലേക്ക് ഒരു 2 നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു സ്വല്പം ശർക്കരയും അല്ലെങ്കിൽ തേന് ചേർത്ത് ചാലിച്ചിട്ട് കാലത്തും രാത്രിയും ഭക്ഷണത്തിന് മുൻപ് പതിവായിട്ട് സേവിക്കുകയാണെങ്കിൽ ആ ആരംഭഘട്ടത്തിൽ ഇത് നിയന്ത്രിച്ച് നിർത്തുന്നതിന് സഹായിക്കുന്നു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കോൾഡ് വന്നു കഴിഞ്ഞാൽ മരുന്ന് കഴിച്ചാൽ 7 ദിവസം, മരുന്ന് കഴിച്ചില്ലെങ്കിൽ 1 വീക്ക് പോയി, അല്ലേ? ശരിയല്ലേ? നിങ്ങൾക്ക് പനിയും കോൾഡും ഒക്കെ ആയിട്ട് എപ്പോഴും തണുപ്പും ഒക്കെ ആയിട്ട് ഒന്നും ആ ഉണർവും ഉത്സാഹവും ഒക്കെ പോവും. തലയ്ക്ക് ഭാരം, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, തുമ്മല്, ജലദോഷം, ചുമ, കഫക്കെട്ട്, അല്ലേ? ഇങ്ങനത്തെ ഒരു അവസ്ഥ ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ഒരു 7 ദിവസം ഉണ്ടാവും. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് നമ്മളെല്ലാവരും ഇപ്പോൾ മാസ്ക് ധരിക്കുന്നതുകൊണ്ട് ഇത് വളരെ നിയന്ത്രിച്ച് നിർത്താൻ പറ്റുന്നുണ്ട്, പകരുന്നില്ല മറ്റു പലരിലേക്കും, അല്ലേ? മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഈ കഫ്സിറപ്പും ചുമയും കഫക്കെട്ടൊക്കെ വരുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ മാസ്ക് ധരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ മാസ്ക് ധരിച്ചാലും ചിലർ ഈ തുമ്മുന്ന നേരത്തെ, ചുമക്കുന്ന നേരത്തെ ഈ മാസ്ക് മാറ്റിയിട്ട് ചുമക്കുന്നുണ്ട്. അത് മറ്റുള്ളവരിലേക്ക് ഇത് പകരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അത് ദയവ് ചെയ്ത് ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒന്ന് കൈ മറച്ചു പിടിച്ച് തുമ്മുന്നതിനും ചുമക്കുന്നതിനും ശ്രദ്ധിക്കുക. അതിൻ്റെ പ്രയോജനം ഇത് മുൻ വീഡിയോകളിൽ പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പ്രയോജനം നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നുണ്ടാവും. അത് ആ മാസ്ക് ധരിക്കുന്നതുകൊണ്ട് ഈ രോഗം പകരുന്നത് നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് കഫ്സിറപ്പും ചുമക്കുമായിട്ടുള്ള ഔഷധങ്ങൾ അതിൻ്റെയും സെയിൽസ് തന്നെ വളരെ കുറഞ്ഞു എന്ന് കണക്കുകൾ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത്തരം സംഗതികൾ നിങ്ങൾ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുന്നത് നന്നായിരിക്കും. ഇനി നിങ്ങൾക്ക് ക്ഷീണം വരാതിരിക്കുന്നതിന് ഈ കാലത്ത് തണുത്ത് ഫ്രിഡ്ജിലെ വെള്ളത്തിന് പകരമുള്ള സംഗതികളാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് സംഭാരം ഉണ്ടാക്കി കുടിക്കാം. മോര് വളരെ ലഘുവാണ്, ദീപനശക്തി കൂടുന്ന സംഗതിയാണ്. അതായത് കട്ട തൈര് കടഞ്ഞ് വെണ്ണ മാറ്റിയ ശേഷം അതിൽ ധാരാളം വെള്ളം ചേർത്ത് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചുവന്നുള്ളിയും ഒക്കെ ഇടിച്ചിട്ടിട്ട് അല്പം കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കായം കൂടെ ചേർക്കാം. എന്നിട്ട് ആ സംഭാരം ഒരു 1-2 ലിറ്റർ ഈ ചൂടുകാലത്ത് ദിവസേന കഴിച്ചോ. മനസ്സിലായോ? കോൾഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തക്രം മോര് സംഭാരിച്ച് തണുപ്പായതുകൊണ്ട് കോൾഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാച്ചിയ മോര് കഴിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അതുപോലെ രസം കഴിക്കാം. ഈ അഗ്നിക്ക് ദീപനശക്തി ഉണ്ടാക്കും. ദീപനം അഗ്നിശക്തി കൂട്ടും, അഗ്നിബലം കൂട്ടാനായിട്ട് സഹായിക്കും രസം. കുരുമുളക് ചേർത്ത് തയ്യാറാക്കിയ രസം, ചുട്ട പുളിയിട്ട് തയ്യാറാക്കിയ രസം. ഈ രസം ചുട്ട കോൽപ്പുളി, വളംപുളി ചുട്ടതും കുരുമുളകും ചേർത്ത് തയ്യാറാക്കുന്ന രസം ചോറിലൊക്കെ കൂട്ടി കഴിക്കാം. കാച്ചിയ മോര് കൂട്ടി കഴിക്കാം. സംഭാരം നിങ്ങൾക്ക് ആ നിർജ്ജലീകരണം, ഡീഹൈഡ്രേഷൻ തടയുന്നതിനായിട്ട് പച്ചവെള്ളം അങ്ങനെ ഐസി ഡ്രിങ്ക്സ് ധാരാളം കുടിക്കുന്നതിന് ഒരു സംഭാരം ശീലാക്കുക. ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടേ തയ്യാറാക്കിയ സംഭാരം ധാരാളം കുടിക്കുക. രസം തയ്യാറാക്കി ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുക. കോൾഡ് വന്നു കഴിഞ്ഞാൽ പച്ചമോര് ഒഴിവാക്കുക, സംഭാരം ഒഴിവാക്കുക, കാച്ചിയ മോര് കഴിക്കുന്നതിന് ശ്രദ്ധിക്കുക. അതുപോലെ കോൾഡ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോൺ വെജ് താല്പര്യമുള്ളവരാണ്, നോൺ വെജ് വേണമെന്ന അഭിപ്രായമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ ക്ഷീണവും കഫക്കെട്ടൊക്കെ പോയിട്ട് ആ ഉണർവും ഉന്മേഷം ഉണ്ടാകുന്നതിന് സഹായിക്കും മാംസരസം. അതായത് ചിക്കൻ സൂപ്പ് കഴിക്കാം. ചിക്കൻ സൂപ്പ് കഴിക്കുന്നതല്ലാണ്. പക്ഷെ കോഴിമുട്ടയും കോഴി മാംസമൊക്കെ ഒഴിവാക്കണം. അതൊക്കെ ഹെവിയാണ്, ഗുരുവാണ്, ഡൈജസ്റ്റ് ചെയ്യാൻ പ്രയാസമാണ്. ചിക്കൻ സൂപ്പ് കുരുമുളകൊക്കെ ചേർത്ത് കഴിക്കുന്നത് ആ ക്ഷീണം മാറ്റുന്നതിനും കോൾഡ് മാറുന്നതിനും സഹായിക്കും. ഓക്കെ, അത്തരം സംഗതികൾ ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് മറ്റൊരു സംഗതി, ചുമയായിട്ട് വരികയാണെങ്കിൽ, കഫക്കെട്ട് വന്നു, ലങ്സിനെ ആശ്രയിച്ച് കഫം വന്നു, ചുമ വരുന്നു, കഫക്കെട്ട് വരുന്നു, ആസ്മ പോലത്തെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ചെറിയ അടലോടകത്തിൻ്റെ ഇല, ആടാത്തോട ബഡോമി എന്നാണ് ബൊട്ടാനിക്കൽ നെയിം, അത് വാശ എന്ന് സംസ്കൃതത്തിൽ വിളിക്കുന്ന ചെറിയ അടലോടകത്തില ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്തിട്ട് അതിലൽപ്പം തേനും ചേർത്തിട്ട് 1 ടീസ്പൂൺ നീരിലേക്ക് ഒരു 1/2 ടീസ്പൂണോ 1/4 ടീസ്പൂണോ തേനും ചേർത്ത് ചാലിച്ചിട്ട് കാലത്തും രാത്രിയും ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. മനസ്സിലായോ? കാലത്തിന് രാത്രിയും ഭക്ഷണത്തിന് ശേഷം കഴിക്കുക. കൂടുതൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 4-5 പ്രാവശ്യം ആവർത്തിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല, ഇതിനൊന്നും യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഓക്കെ, അപ്പോൾ ചെറിയ അടലോടകത്തില വാട്ടിപ്പിഴിഞ്ഞ നീരിൽ തേൻ ചേർത്ത് സേവിക്കുന്നത് നല്ലതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇത് വരാതിരിക്കാനായിട്ട് ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ മഞ്ഞളും കൂടെ ചേർത്തിട്ട് കവിൾ കൊള്ളാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ഇഞ്ചി നീരിൽ മഞ്ഞൾപ്പൊടിയും തേനും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് പാനജലം തയ്യാറാക്കാനായിട്ട് കോൾഡ് വന്നു, കഫക്കെട്ട് വന്നു, ചുമ വന്നു, ആസ്മയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയെന്നുണ്ടെങ്കിൽ ആ ക്ഷീണം ഇല്ലാതാക്കുന്നതിനും രോഗം കൂടുതൽ ഗൗരവം ആകുന്നത് നിയന്ത്രിക്കുന്നതിനും 5 കൂട്ടം മരുന്ന് പറയാം. അതായത് ചുക്ക്, കുരുമുളക്, ജീരകം, വെളുത്തുള്ളി, തുളസിയില. ചുക്ക്, കുരുമുളക്, ജീരകം,
വെളുത്തുള്ളി, തുളസിയില, ഈ 5 കൂട്ടം ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് അരിച്ചു മാറ്റണം. ആ ചണ്ടി അരിച്ചു മാറ്റും. ഒരു 20 മിനിറ്റ്, 2 ലിറ്റർ വെള്ളത്തിൽ ഇതെല്ലാം ഒരു 5 ഗ്രാം ഇടുക, ഒരു 20 മിനിറ്റ് തിളപ്പിക്കുക. അത് കഴിഞ്ഞാൽ ആ ചണ്ടി അരിച്ച് കളഞ്ഞിട്ട് ആ വെള്ളം ഫ്ലാസ്കിൽ സൂക്ഷിച്ചിട്ട് അരയരിച്ച ഗ്ലാസ് ചൂടോടെ ഊതി കുടിക്കുക ഇടയ്ക്കിടയ്ക്ക്. ഓരോ അരമണിക്കൂർ ഇടവിട്ട് 1 ഗ്ലാസ്. ഓക്കെ, അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ടുകൾ കുറയുന്നതിന് 2-3 ദിവസം കൊണ്ട് കാര്യമായ മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഓക്കെ, ഇനി ഇത് തന്നെ നിങ്ങൾക്ക് ചുക്ക്, കുരുമുളക്, ജീരകം, തുളസിയില, വെളുത്തുള്ളി ഇത്രയും ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് അതിൽ കരിപ്പെട്ടി ചക്കരയോ തെങ്ങിൻ ചക്കരയോ കാപ്പിപ്പൊടിയൊക്കെ ചേർത്ത് കാപ്പി പോലെ, ചുക്ക് കാപ്പി പോലെ ഉണ്ടാക്കി തയ്യാറാക്കി അതും അരിച്ച് ഫ്ലാസ്കിൽ സൂക്ഷിച്ച് ചൂടോടെ കഴിക്കുന്നത് ഈ കഫക്കെട്ട്, തുമ്മൽ, മൂക്കടപ്പ്, ജലദോഷം, തലയ്ക്ക് ഭാരം, ചുമ, ആസ്മ ഇത്തരം സംഗതികൾ കുറയ്ക്കുന്നതിന്, നിയന്ത്രിച്ച് നിർത്തുന്നതിന്, അതിൻ്റെ ആ രോഗം പടരുന്നതിന്, നിങ്ങളെ കൂടുതൽ പീഡകളിൽ നിന്ന് രക്ഷിക്കുന്നതിന് സഹായകമാകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരം സംഗതികളൊക്കെ നിങ്ങൾക്ക് വീടുകളിൽ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്, ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ രോഗ തീവ്രതയ്ക്കനുസരിച്ച്, ദേഹപ്രകൃതിക്കനുസരിച്ച്, നിങ്ങളുടെ കാലദേശത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരും. അതുകൊണ്ടാണ് ഈ പല പല കോമ്പിനേഷനുകൾ പറയുന്നത്. ഇനി നമുക്ക് ആയുർവേദ ഔഷധങ്ങളിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇതിനായിട്ട് ആയുർവേദ ഡോക്ടേഴ്സ് നിങ്ങളുടെ ദേഹപ്രകൃതിക്കും ശരീരപ്രകൃതിക്ക്, രോഗാവസ്ഥയ്ക്ക്, ആ കാലദേശങ്ങൾക്കനുസരിച്ച്, ആ ഡോക്ടറുടെ യുക്തിക്കനുസരിച്ച് ഇങ്ങനെ ഒത്തിരി ഘടകങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് നിങ്ങൾ ചുമയുടെ കഷായം എന്ത്, തുമ്മലിന് കഷായം എന്ത് എന്ന് ചോദിച്ചാൽ പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരപ്രകൃതി വ്യത്യസ്തമായിരിക്കും. ആയുർവേദം നിങ്ങൾ പേരിട്ട് വിളിക്കുന്ന ആ രോഗത്തെ അല്ല ചികിത്സിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തിൽ എന്തെന്ത് ലക്ഷണങ്ങൾ കാണിക്കുന്നു അതറിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക മാത്രമാണ് ആയുർവേദം ചെയ്യുന്നത്. അതുകൊണ്ട് ഏത് രോഗത്തിനും ചികിത്സിക്കാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്ന ഈ രോഗത്തിന് നിങ്ങളുടെ ശരീരത്തിൻ്റെ സ്വഭാവം അറിയാനായിട്ടാണ് ചോദ്യം. അപ്പോൾ ആ ചോദ്യം ശ്രദ്ധയോടെ കിട്ടും, ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയണം. ഏത് ആയുർവേദ ഡോക്ടറെ സമീപിച്ചാലും ഓൺലൈനായാലും ഓഫ്ലൈനായാലും, എങ്കിൽ മാത്രമേ ആ രോഗനിർണയം, ചികിത്സാരീതി കൃത്യത വരുള്ളൂ. നിങ്ങളോട് ഉദാഹരണത്തിന് ശോധന ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ ആണ് അല്ലെങ്കിൽ അല്ല ഈ മറുപടിയെ പ്രതീക്ഷിക്കണേ. അതിന് പകരം നിങ്ങൾ പലരും പറയുന്ന കൊളോണോസ്കോപ്പി നോർമലായിരുന്നു എന്നാണ് പറഞ്ഞത്. നമുക്കത് അറിഞ്ഞിട്ട് ഒരു കാര്യമില്ല. മനസ്സിലായോ? ആ ശോധനയുടെ കാര്യം തന്നെ അറിയണം, ശരിയാണ് അല്ലെങ്കിൽ അല്ല, ഇത് മാത്രം അറിഞ്ഞാൽ മതി. അത് കൃത്യമായിട്ട് അത് തന്നെ പറയണം, എന്നാലേ നമുക്ക് കൃത്യമായിട്ട് ഔഷധങ്ങൾ നിശ്ചയിക്കുന്നതിന് സാധിക്കുകയുള്ളൂ. എന്താ വെച്ചാൽ നിങ്ങളുടെ ഓരോരുത്തരിലും വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ESRന്റെ കഷായം പറയൂ ഡോക്ടറെ എന്ന് പറയുമ്പോൾ പറയാൻ പറ്റാത്തത്. നിങ്ങൾ പിണങ്ങിയിട്ട് കാര്യമില്ല. ESRന് അങ്ങനെ ഒരു കഷായം ഇല്ല, എനിക്കറിയില്ല, എനിക്കറിയാത്തില്ല എന്ന് പറയണ്ടല്ലോ. ആരെങ്കിലും അറിയെങ്കിൽ പറഞ്ഞോട്ടെ. പക്ഷെ നമ്മൾ ESRനുള്ള കഷായം നിശ്ചയിക്കുന്നത് ആ ESR ആ പറഞ്ഞ വ്യക്തിക്ക് എങ്ങനെ കൂടുതലായി എന്ന് മനസ്സിലാക്കണമെങ്കിൽ കുറേ ചോദ്യങ്ങൾ ചോദിക്കണം, അതിന് കൃത്യമായ ഉത്തരം കിട്ടണം. ഒരു മിനിമം 10-30 ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കിട്ടണം. അതിന് പകരം നമുക്കൊരു ആകെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് രോഗിയുടെ അടുത്ത് ചെലവഴിക്കുകയെങ്കിൽ അതിന് ചോദിക്കുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് മുഴുവൻ അതുവരെ നിങ്ങൾ ചെയ്ത ടെസ്റ്റുകൾ, അതുവരെ നിങ്ങൾ കഴിച്ച മരുന്നുകൾ, അതുകൊണ്ട് നമുക്ക് ഒന്നും പറ്റില്ല. അത് ആ രോഗത്തിന് വേണ്ടി ചെയ്തതാ. നിങ്ങളുടെ രോഗത്തിനല്ല ആയുർവേദം ചികിത്സിക്കുന്നത്. നിങ്ങളുടെ ശരീരത്തിന് എന്തുകൊണ്ട് ഇത് വന്നു എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ ശരീരം പ്രദർശിപ്പിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയണം. അതിന് ചോദ്യത്തിന് കൃത്യമായ മറുപടി നിങ്ങൾക്ക് ലഭിക്കണം. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യർക്കും എല്ലാ രോഗാവസ്ഥയിലും ചികിത്സിക്കാം. മനസ്സിലായോ? ചികിത്സിക്കാൻ പറ്റില്ലാത്ത, ഔഷധമില്ലാത്ത ഒരു രോഗാവസ്ഥയില്ല. കാരണം എന്തുകൊണ്ടാണ്? രോഗത്തിനെയല്ല ചികിത്സിക്കുന്നത്, ആ രോഗമായിട്ട് മല്ലടിച്ച് ജയിക്കാൻ കരുത്ത് പകരുകയാണ് നിങ്ങളുടെ ശരീരത്തിന്. അതിന് വേണ്ടതായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം നിങ്ങളൊരു വേറൊരു ശാസ്ത്ര രീതി അനുസരിച്ച് പേരിട്ടിട്ടുള്ള ഒരു രോഗാവസ്ഥയ്ക്ക് ഇതിലെന്ത് മരുന്ന് എന്ന് ചോദിക്കുന്നത് അത് നിങ്ങൾക്ക് അറിവില്ലായ്മ കൊണ്ടാണ്. അത് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അതിനെപ്പറ്റി ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. ആ ധാരണ തിരുത്താൻ വേണ്ടിയാണ് ഞാൻ ഇത്തരം വീഡിയോകളിലൂടെ ശ്രമിക്കുന്നത്. ഓക്കെ, മനസ്സിലാവുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ആയുർവേദത്തിൽ ഇതിനായിട്ട് ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ പറയാം. അതായത് ദശമൂലകടത്തറയും കഷായം, ബലാജീരകാദി കഷായം, മേലാകണാദി കഷായം, പിപ്പല്യാസവും, അഭയാരിഷ്ടം, ദശമൂലാരിഷ്ടം, ജീരകാരിഷ്ടം, അമൃതാരിഷ്ടം, ബലാരിഷ്ടം, അഭയാരിഷ്ടം, പിന്നെ നമുക്ക് ജീവബന്ധു, അതുപോലെ കർപ്പൂരാദി ലേഹ്യം, പിന്നെ താലീസപത്രാദി ചൂർണം, ദശമൂല രസായനം, ഏലാദി ലേഹ്യം, ഇതൊക്കെ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ഇത്തരം ഔഷധങ്ങൾ ഓരോരുത്തരുടെ രോഗാവസ്ഥയ്ക്കനുസരിച്ചും ശരീരപ്രകൃതിക്ക് അനുസരിച്ചും രോഗ തീവ്രതയ്ക്ക് അനുസരിച്ചും നിശ്ചയിക്കും. താലീസപത്രാദി ചൂർണം, ജാതി ലവങ്കാദി ചൂർണം, ഇതൊക്കെ താലീസപത്രാദി ലേഹ്യം, ഇതൊക്കെ ഓരോരുത്തരുടെ ദേഹപ്രകൃതിക്ക് അനുസരിച്ച് രോഗ തീവ്രതയ്ക്ക് അനുസരിച്ച് മാറ്റി മാറ്റി കൂട്ടിച്ചേർത്ത് ഉപയോഗിക്കും. അത് ആ ഡോക്ടറുടെ യുക്തിക്കനുസരിച്ച്, നിങ്ങളുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ച്, രോഗ തീവ്രതയ്ക്ക് അനുസരിച്ച്, അങ്ങനെ ഒരുപാട് കണ്ടീഷൻസ് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് കേരളത്തിൽ, ഇന്ത്യയിലെല്ലാം തന്നെ, ഇന്ത്യയിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും ശ്രീലങ്കയിലും ഒക്കെ ആയുർവേദ യൂണിവേഴ്സിറ്റികളും കോളേജുകളും ഡോക്ടേഴ്സും ധാരാളം ഉണ്ട്, ആയുർവേദ ക്ലിനിക്കുകളുണ്ട്. ഇനി കേരളത്തിലെ അവസ്ഥ പറയുകയാണെങ്കിൽ കേരളത്തിൽ മാറി മാറി വരുന്ന സർക്കാരുകളും ആയുർവേദ മെഡിക്കൽ അസോസിയേഷനും കൂടെ സംയുക്തമായിട്ട് പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് കേരളത്തിലുടനീളം ഓരോ പഞ്ചായത്തിലും ഗവൺമെൻറ് തലത്തിൽ ഓരോ ആയുർവേദ ക്ലിനിക്കുണ്ട്.
അത് ഉണ്ട്. അവിടെ എല്ലാം സൗജന്യ കൺസൾട്ടേഷനും സൗജന്യമായിട്ട് ഔഷധങ്ങളും ലഭ്യമാണ്. ഈ സഹായങ്ങളും ഇത്തരം സൗകര്യങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഓക്കെ, ഉപയുക്തമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ധാരാളം ആയുർവേദ ക്ലിനിക്കുകളുണ്ട്. ഇന്ത്യയിൽ ഇത് സുലഭമായിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോലും ഇപ്പോൾ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെയുള്ള ആ സേവനങ്ങൾ നിങ്ങൾ ഉപയുക്തമാക്കുക. സൗജന്യമായിട്ട് ഇതിലെ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ സൗജന്യമായിട്ടുള്ള കൺസൾട്ടേഷനുകളും സൗജന്യമായിട്ടുള്ള ഔഷധ വിതരണവും നടത്തുന്നുണ്ട്. പണമടച്ച് കൺസൾട്ടേഷൻ ആവശ്യമുള്ളവർ എന്ത് ചെയ്യണമെന്ന് ബുക്ക് ചെയ്യാനായിട്ട്, പണമടച്ച് കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ ഈ വീഡിയോയ്ക്കിടയിൽ കാണിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ള വിവരങ്ങൾ അറിയിക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആവർത്തിച്ച് കാണുക. ഇതിൽ ഏതെങ്കിലും ഒരു ഔഷധം ഏതെങ്കിലും ഒരു രോഗാവസ്ഥയ്ക്ക് അങ്ങനെയല്ല, മനസ്സിലായോ? അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഓരോരുത്തരുടെ ദേഹപ്രകൃതിക്ക് അനുസരിച്ച് മാറ്റി മാറ്റി ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ അടുത്തുള്ള ഡോക്ടറെ സമീപിക്കാനായിട്ട് നിർദ്ദേശിക്കുന്നത്. ഓൺലൈൻ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, നിങ്ങൾ എത്ര പേര് ഇത്തരം സേവനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ, ഇത് എത്ര പേര് ലൈക്ക് ചെയ്തു, എത്ര പേർക്ക് ഷെയർ ചെയ്തു എന്നുള്ള കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, ഇത്തരം വീഡിയോ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ നാളെ രാത്രി 9 മണിക്ക് വീണ്ടും കാണാം. ഞാൻ ഡോക്ടർ സേവിയർ. നന്ദി, നമസ്കാരം. ആദ്യം ആയുർവേദം.